ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഈ ഒരു ഫ്രിഡ്ജിനെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു, ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായി ക്ലീൻ ചെയ്തിട്ടിട്ടാണ്, കാരണം പനിയൊക്കെ പിടിച്ചു, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും പനി പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ലേറ്റായി. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളൊക്കെയാണ് ക്ലീൻ ചെയ്യാറ്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി ടൈമില്ല, ഞാൻ രാത്രിയാണ് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്, ഏകദേശം 11 മണിയായിട്ടാണ്. അപ്പോൾ ഇത് അനിയൻ കഴിച്ചു വെച്ച ഒരു ഐസ്ക്രീം ബോക്സാണ്. അപ്പോൾ അവനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം മേടിച്ച് ഇങ്ങനെ ഞങ്ങളും കഴിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ ആ പാത്രമൊക്കെ ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിലത്തെ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രീസർ കുറച്ചാണല്ലോ സ്പേസ് ഉള്ളത്, അപ്പോൾ ആദ്യം തന്നെ ആ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്നു, അപ്പോൾ നന്നായിട്ട് പുക വരുന്നുണ്ട് ഗൈസ്, അതാണ് ഞാൻ ഹായ് കളിച്ചതാട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലത്തെ കൂൾ പാക്കും അതുപോലെ തന്നെ ഐസ് ക്യൂബ് സെറ്റ് ചെയ്യുന്ന നമ്മുടെ ഐസ് ട്രേ, അതുപോലെ തന്നെ നമ്മുടെ കഴുകാനുള്ള അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അതിൽ നിന്ന് എടുത്തു മാറ്റുന്നുണ്ട്. ആദ്യം ഒരു ഭാഗം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാലോ, മറ്റേ ഭാഗം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തു, എന്നിട്ടാണ് ഇതൊക്കെ എടുത്ത് റിമൂവ് ചെയ്യുന്നത്. എല്ലാതും കൊണ്ടുപോയിട്ടൊന്ന് സിങ്കിൽ എല്ലാതും ഇടുന്നില്ല, ആദ്യം തന്നെ ഫ്രീസറിലുള്ളത് കഴുകി കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം, വേഗം കഴിയും, കഴിഞ്ഞല്ലോ, ഒരു ഭാഗം ക്ലീൻ ചെയ്തുല്ലോ എന്നുള്ളൊരിതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളെ ഫ്രീസറിലെ സംഭവങ്ങളെടുത്ത് മാറ്റി, അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ നമ്മുടെ ഡോർ തുറക്കുമ്പോൾ ആ സൈഡിലും 2 ചെറിയ ബോക്സ് ഉണ്ടാവുമല്ലോ, ട്രേ ഉണ്ടാവുമല്ലോ, ആ സംഭവം നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഫസ്റ്റ് ഇത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കൂട്ടുകാർ കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, എല്ലാ വീഡിയോസിനും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിലും ഇഷ്ടമായി ഇല്ല വെച്ചെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ക്ലിക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മടിയും കൂടാതെ ആ കാര്യം പറയാമല്ലോ. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊന്ന് എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ മിസ്സാവാതെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു കാര്യങ്ങൾ പറയാനുള്ളത്. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ അതിലത്തെ പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് നമ്മുടെ വിം ഇട്ടിട്ടൊന്ന് നന്നായിട്ട് സ്പോഞ്ച് വെച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. ഇങ്ങനെ കുറേ ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ കുറേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണമൊക്കെ കാണുമ്പം നല്ല രസമാണ് കേട്ടോ. ഭയങ്കര നീറ്റായിട്ട് ഇങ്ങനെ വയ്ക്കുന്നതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തിനുള്ള ഐറ്റംസ് കട്ട് ചെയ്ത് വയ്ക്കാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അതായത് നമ്മളെ വെജിറ്റബിൾസൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിറ്റേ ദിവസം എടുത്ത് അങ്ങനെ കുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ ഇടയിൽ കൂടെ പാത്രങ്ങൾ എടുക്കാനൊക്കെയാണ് അമ്മ വന്നത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനത് പറഞ്ഞത്. ഓക്കെ, ഇപ്പം നമ്മൾ ഐസ് ട്രേ ഒക്കെയാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. ഞാൻ പറയുന്നതും ചെയ്യുന്നതും കൂടി ട്രാക്ക് വിടുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. എനിവേ കുറേ ദിവസം നമ്മൾ യൂട്യൂബൊന്നും ചെയ്യാതെ, യൂട്യൂബിലെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതെ ആ ട്രാക്ക് അങ്ങോട്ട് വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് എന്താ പറയുക, നിങ്ങളതൊന്ന് എൻ്റെ ഈ ഒരു വൃത്തികേട് ഒന്ന് ക്ഷമിക്കണം, ഈ സംസാര രീതി ഒന്ന് ക്ഷമിക്കണം. ഞാൻ എൻ്റെ ബെസ്റ്റായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോസിലൊക്കെ നല്ല നല്ല ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ നിങ്ങളുടെ അടുത്ത് അല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും ഒന്ന് ഇൻസ്പയർ ആവുകയാണെന്ന് വെച്ചെങ്കിൽ ഇൻസ്പയർ ആവട്ടെ, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ആവുകയാണെങ്കിൽ ഇൻഫ്ലുവൻസ് ആവട്ടെ. അതാണല്ലോ യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ചിലർക്ക് ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് കാണുമ്പോൾ ഒന്ന് ചെയ്യാൻ തോന്നാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് തോന്നുക അപ്പം അങ്ങോട്ട് ചെയ്യട്ടെ. അപ്പം ഞാൻ ചെയ്യുന്നത്, ഇനിയും കുറേ ദിവസം ലേറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇത് അത്യാവശ്യം അല്ലെങ്കിൽ തന്നെ അലങ്കോലമായേക്കണം. ഇനിയും ഇട്ട് കഴിഞ്ഞാൽ അതൊരുമാതിരിയാവും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അപ്പം തോന്നി അപ്പം ക്ലീൻ ചെയ്യുക. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ആ സമയം 11 മണിക്കാണ് ഞാൻ ഫ്രീ ആയത്. അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചു.
അപ്പോൾ അതിലുണ്ടായിരുന്ന ബോക്സും കാര്യങ്ങളൊക്കെ കഴുകി. ഇതുപോലെ ഇങ്ങനെ ഐസ്ക്രീം ബോക്സും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ പാർസലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ബോക്സൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കും കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാനും എന്തെങ്കിലും ഒന്ന് വേറെ ആർക്കെങ്കിലും കൊടുത്ത് അയക്കാനും, അല്ലെങ്കിൽ പിന്നെ വല്ല ജ്വല്ലറി ബോക്സൊക്കെ ആയിട്ട് ഞാൻ യൂസ് ആക്കും. വല്ലതും ഇട്ട് വയ്ക്കാനും വല്ല മരുന്നിൻ്റെ ഇതൊക്കെ ഇട്ട് വയ്ക്കാനും ഒക്കെ ഈ ബോക്സ് യൂസ് ആക്കും കേട്ടോ. കളയണ പരിപാടിയില്ല. പിന്നെ അത്രയും കൂടുതലായിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നവർക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവർക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ സംഭവങ്ങൾ മൂടിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ ഒരു എന്താ പറഞ്ഞത് നമ്മുടെ ഫ്രീസർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേ ഫ്രീസറിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസറിൻ്റെ ഉൾഭാഗം നമ്മളെ ടർക്കി വെച്ചിട്ട് അതിൽ കുറച്ച് വിമ്മും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന കാരണമാണ് തെറ്റിപ്പോയത്. ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൊണ്ട് ഒന്ന് എല്ലായിടത്തും തൊട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെയാണ് കേട്ടോ ഞാൻ സ്പോഞ്ച് വെച്ചിട്ട് വിമ്മ് വെച്ചിട്ട് ഉരച്ചിതാക്കുകയാണ് ചെയ്തത്. പോകണില്ല എന്ന് കണ്ടപ്പോൾ, പോകണില്ല മീൻസ് പെട്ടെന്ന് അങ്ങനെ പോകണില്ല എന്ന് കണ്ടപ്പോൾ. അപ്പോൾ വെള്ളം തൊട്ടിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഒന്നൊരു മയായി ഒന്ന് സ്മൂത്തായി കിട്ടുമല്ലോ, ഈസി ആയിട്ട് ഇതാക്കാമല്ലോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ തന്നെ പോകുന്ന കിട്ടിയിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു പാടാണ്, ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഇതാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ കുറച്ച് ലാഗായോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാമല്ലോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് ഇടണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഒന്ന് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം എന്ന് കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാം കേട്ടോ. ലൈക്ക് ഡേ മൈ ലൈഫ് ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഡ്രസ് സ്റ്റിച്ചിങ്ങിൻ്റെ ആണോ ഇഷ്ടം. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആർട്ട്പരമായിട്ടുള്ള കാര്യങ്ങളും കലാപരമായിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് പെയിൻറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ അങ്ങനെ ചെയ്യണം. മേക്ക് ഓവർ ചെയ്യണ കാര്യങ്ങൾ, റൂം മേക്ക് ഓവർ അങ്ങനത്തെ ഒക്കെ ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ഇട്ടിട്ട് കാര്യമുള്ളൂ. ഇത് നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അങ്ങനത്തെ കുറേ പേരുണ്ട്. കുറേ പേര് മീൻസ് കുറച്ച് പേരുണ്ട് എൻ്റെ സ്ഥിരമായിട്ട് കാണുന്നവരോട്. അവരോട് ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് ട്രാവൽ ആൻഡ് തോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് പറയും. അതുപോലെ തന്നെ ഞാനും ആ ചേച്ചിയുടെ വീഡിയോസൊക്കെ കണ്ടു തുടങ്ങി. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിനെ. അപ്പോൾ അതുപോലത്തെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും യൂസ്ഫുള്ളാണ്, നമുക്കും യൂസ്ഫുള്ളാണ്. നമുക്കും സന്തോഷം, അവർക്കും സന്തോഷം. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാ വീഡിയോസും കണ്ടൊന്ന് ലൈക്ക് ചെയ്യണം. വെറുതെ കണ്ടാൽ പോരാ, ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും റീച്ച് ആവും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ തുടയ്ക്കുകയാണ് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം തൊട്ട് തുടച്ചു, അത് കഴിഞ്ഞിട്ട് സോപ്പ് ഇട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തു, എല്ലായിടത്തും തേച്ച് കൊടുത്തു. അപ്പോൾ മേക്കപ്പ് ചെയ്യണ പോലെയാണ്, സ്ക്രബിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം തൊട്ടിട്ടൊന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രീസർ ക്ലീനാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് തോന്നുന്നുണ്ട്. ചെറിയൊരു പൊടികളൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കണം. എനിക്ക് തോന്നുന്നു തുടയ്ക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ടർക്കിമെന്ന് നമ്മൾ കഴുകുമ്പോൾ ആ ഒരു മുന്നത്തെ ആ ഒരു ഇതായ്മ തന്നെ പറ്റി പിടിച്ചിട്ട് അത് വന്നിരിക്കുന്നതാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ കഴുകിയിട്ട് വീണ്ടും അത് തുടച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കഴുകി വെച്ച ഈ ഐസ് ക്യൂബ് ട്രേയും അതുപോലെ തന്നെ ഐസ് മാക്സ് 2Xൻ്റെ ഈ ട്രേ ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഇത് കൂൾ പാക്ക് നമ്മൾ എന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മളെ കൈ പൊള്ളുക, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ തണുപ്പ് വേണം എന്നുള്ള സ്റ്റേജൊക്കെ ഉണ്ടാവില്ലേ, ഉണ്ണിയുള്ള തലമുട്ട, അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വീഴുക, കാല് വന്ന് വീർക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഐസ് പാക്ക് യൂസ് ആക്കാം കേട്ടോ. അതിനാണ് ഈ ഐസ് പാക്ക് യൂസ് ആക്കാറ്. തണവുള്ള സംഭവമാണ്, നമുക്ക് എപ്പോൾ എടുത്തു കഴിഞ്ഞാലും അത് ഭയങ്കര കൂളായിട്ടിരിക്കും ഈ കൂൾ പാക്ക്.
അപ്പോൾ ഇതേ ട്രേയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രീസർ നമുക്ക് എപ്പോഴെങ്കിലാണ് യൂസ് ആക്കുള്ളൂ, പ്രത്യേകിച്ച് വല്ല മീനോ ചിക്കനോ അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ വയ്ക്കും. പിന്നെ ഇതുപോലെ വല്ല ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വന്നാലാണ് അതിൻ്റെ ഉള്ളിൽ നമ്മളെന്തെങ്കിലും വയ്ക്കുള്ളൂ. പിന്നെ അങ്ങനെ ക്യൂബൊക്കെ എപ്പോഴെങ്കിലുമാണ് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിതേ ആ ഒരു ഡോറിൻ്റെ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ടർക്കി ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ കുറച്ച് വിമ്മെടുത്ത് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഭിത്തി കണ്ടിട്ടുണ്ടാവും, അതായത് എന്താ പറയുക, സ്ലാബ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് ആരും മൈൻഡ് ആക്കണ്ട, നമ്മളെ വീട് അത്യാവശ്യം പഴക്കമുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് അത്. വൈറ്റ് കളർ ടൈലായതുകൊണ്ട് തന്നെ അത്യാവശ്യം ചളി അതിന്മേൽ പിടിക്കും. നമ്മളെ കരിയും കാര്യങ്ങളൊക്കെ കിച്ചണിലൊന്നും വൈറ്റ് ടൈല് യൂസ് ആക്കാതിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് ഞാനവിടെയൊക്കെ തുടയ്ക്കുന്നുണ്ട്. അവിടെ അമ്മ അനിയന് ഫുഡ് വാരി കൊടുക്കുക കേട്ടോ. അവർ ടി വി കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോൺ കയ്യിലും പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഫ്രീസറിൻ്റെ ഡോറും കൂടി ക്ലീൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത് ചെയ്യാൻ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു ഭാഗം കഴിഞ്ഞല്ലോ, നീറ്റായല്ലോ, അപ്പോൾ അടുത്ത ഭാഗം കൂടി ക്ലീൻ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേ നമ്മളെ ചോക്ലേറ്റ് മിൽക്ക് ഷേക്കിൻ്റെ ഒരു പാക്ക് ഒക്കെ ഇരിക്കുന്നുണ്ട്, പൊടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെല്ലാവരും ഈ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അത് ഇതേ പരിവാവും. ഇപ്പോൾ കുക്കുംബറും പിന്നെന്താ വെള്ളരിക്കൊക്കെയാണ് ആകെ അലങ്കോലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മയോനൈസിൻ്റെ ഒരു എഗ്ലെസ് മയോനൈസ് ഉണ്ട്. അതുപോലെ തന്നെ സാൻഡ്വിച്ച് സ്പ്രെഡ് ഉണ്ട്, ക്യാരറ്റിൻ്റെയും കുക്കുംബറിൻ്റെയും. ഇതൊക്കെ നമ്മൾ ബ്രെഡൊക്കെ മേടിച്ച് സെറ്റാക്കാറുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും മാറ്റി വയ്ക്കണം. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ, അതൊക്കെ മാറ്റി വയ്ക്കണം. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, ഒരു 5-6 കോഴിമുട്ട ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ പച്ചമുളക് ദ്രവിച്ച് പോയതാണ് ഗൈസ്, ദ്രവിച്ച് പോയത്. അത് വേണമെങ്കിൽ നമുക്ക് ഉണക്കി യൂസ് ആക്കാം. അപ്പോൾ ഞാനത് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഇതുപോലെ കുറച്ച് നാരങ്ങ ഉണ്ടായിരുന്നു. കുറച്ചല്ല, ഈ നാരങ്ങ കൂടാതെ വേറൊരു കവറിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പം നിലമൊന്നും ശ്രദ്ധിക്കേണ്ട, അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും നിലത്തിട്ടുണ്ടായിരുന്നു. അവസാനം എല്ലാം തുടച്ചെടുക്കുകയാണ് ചെയ്തത്. എല്ലാം അടിച്ചു വാരി തുടച്ചെടുത്തു ഗൈസ്. അപ്പം ഞാൻ ആ ട്രേയുടെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും എടുത്തു. എല്ലാ സാധനം ഈ പറഞ്ഞ പോലെ ഫസ്റ്റത്തെ ട്രേയിലാണ് എല്ലാതും കൊണ്ടുപോയിട്ട് ആദ്യം തന്നെ വയ്ക്കുക, തുറക്കുക, അതിൽ വയ്ക്കുക. അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ പിന്നത്തെ ട്രേയിൽ ഈസ്റ്റിൻ്റെ ഒരു ഡപ്പ ഉണ്ടായിരുന്നു, അത് യൂസ് ആക്കാത്തതാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചു. പിന്നെ മൾട്ടി സ്റ്റോറേജ് ആ ഭാഗം എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ഈ നാടൻ തൈര്, ഇതെൻ്റെ വായിലൊക്കെ എന്തൊക്കെ ഇൻഫെക്ഷനൊക്കെ ആയപ്പോൾ എനിക്ക് വായിൽ മോര് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ മേടിച്ചതാട്ടോ. അപ്പോൾ അത് കളയണം. പിന്നെ ഇതുപോലെ അമ്മ കട്ട് ചെയ്ത് വെക്കാറുണ്ട് എന്ന് പറഞ്ഞില്ലേ, അമ്മയാണ് കൂടുതലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വയ്ക്കുക. വെജിറ്റബിൾസൊക്കെ തലേ ദിവസം കട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ അങ്ങനെ കുക്കുംബറും കാര്യങ്ങളൊക്കെയാണ്. കുക്കുംബറുണ്ട്, പിന്നെ പച്ചക്കറി സാമ്പാറിലേക്കുള്ളതുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഭയങ്കരമായിട്ട് അലമ്പായി തോന്നുന്നുണ്ട്, കാരണം ഫോണും പിടിക്കലും ഇതും കൂടിയായപ്പോൾ ആകതായി. ഒന്ന് ക്ഷമിച്ച് കളഞ്ഞേക്കുക. പിന്നെ ഞാൻ സ്പീഡിൽ ചെയ്തു കേട്ടോ. അങ്ങനെ ടൈം ലാപ്സ് വെച്ചിട്ട് വേഗം അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. നമ്മുടെ പാത്രങ്ങളുണ്ടല്ലോ, അതൊന്ന് കഴുകിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് മൾട്ടി സ്റ്റോറേജ് ആ സംഭവമൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളുടെ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ, അതായത് ആ സ്റ്റോറേജ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ
നമ്മൾ കറികൾ പോയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് നന്നായിട്ട് വെള്ളം ടർക്കിയിൽ എടുത്തിട്ട് മൊത്തം ഒന്ന് നനയണ രീതിയിൽ തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സോപ്പ് എടുത്തിട്ട് സോപ്പ് നമ്മൾ സ്ക്രബ് ചെയ്യില്ലേ, നമ്മുടെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വിമ്മ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ സ്ക്രബ്ബർ എടുത്തിട്ട് അവിടെയൊക്കെ നന്നായി ഉരച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കോലം നോക്കണ്ട, ഞാൻ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ 11 മണി കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്ലീൻ ചെയ്യുമ്പോൾ. അപ്പോൾ എൻ്റെ കോലാരും നോക്കണ്ട, കിടക്കാൻ പോണ ഒരു മുന്നത്തെ ഒരു ഇതാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ തംബ്നെയിലിൽ ഇങ്ങനെ പേര് കൊടുത്തത്, രാത്രിയിൽ കുളിച്ച് കുട്ടപ്പനായി ഫ്രിഡ്ജ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടപ്പൻ എങ്ങനെ ഉണ്ടെന്ന് ലാസ്റ്റ് നിങ്ങൾ നോക്കണേ. അപ്പോൾ ഇതൊക്കെ കഴുകിയതിന് ശേഷം വെള്ളം തൊട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്ത് ഉൾഭാഗം. പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിലൊക്കെ കഴുകി, അത് കഴിഞ്ഞിട്ട് ഇതുപോലെ സോപ്പിട്ടിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളം കൊണ്ട് നന്നായി തുടച്ചെടുത്തു. പിന്നെ സൈഡിൽ ഫ്രിഡ്ജിൻ്റെ സൈഡും ബാക്കും അതുപോലെ തന്നെ 2 സൈഡൊക്കെ ഇതാക്കി തുടച്ചു കൊടുത്തു. ബാക്കിൽ ഞാൻ തുടച്ചില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ ഞാൻ തുടച്ചില്ല. ഒന്നാമത്തെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് കടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എന്നും അടിച്ചു വരുമ്പോൾ ചൂലായിട്ട് ഇതാക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ തുടച്ചതിന് ശേഷം ഇതുപോലെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കളർ തീരെ പോവാത്തൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അതെന്ത് കളർ പിടിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ കഴുകി വെച്ചിട്ടുള്ള എന്താ പറയുക മറ്റേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാൻ തുടങ്ങി. പക്ഷേ എനിക്കൊരു ഫോൾട്ട് പറ്റി. ആദ്യം തന്നെ ഈ ഭാഗം വെച്ചപ്പോൾ ഉള്ളിലേക്ക് വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഡോറിൻ്റെ അവിടുത്തെ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കണ്ട, ഇതൊന്നും പോവാത്തതാണ് ഈ കളറ്, അത് എന്ത് പിടിച്ചതെന്നറിയില്ല. അതുപോലെ തന്നെ എന്തോ സ്റ്റിക്കർ ഒട്ടി പിടിച്ചത്, അതും കഴുകിയിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ എല്ലാ പ്രാവശ്യം കഴുകുമ്പോഴും അത് കളയാൻ നോക്കാറുണ്ട്, പക്ഷെ അത് പോകണില്ല. എനിക്ക് തോന്നുന്നു വല്ല എന്തെങ്കിലും വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ വല്ല സ്റ്റിക്കറോ അങ്ങനെ റേറ്റ് എഴുതിയ എന്തോ ഒരു പേപ്പർ എന്തെങ്കിലും ഉണ്ടാവും, അത് ചിലപ്പോൾ അതിൽ ഒട്ടി പിടിച്ച് അങ്ങനെ ഇരുന്നതാണ് തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഇതൊക്കെ വെച്ചതിന് ശേഷമാണ് ഉള്ളിലത്തെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ 2-3 ഇതും കൂടിയും കഴുകിയെടുക്കാണ്ടായിരുന്നു. അതായത് അടിഭാഗത്തെ നമ്മുടെ സ്റ്റോറേജ് ചെയ്യുന്ന നമ്മളെ വെജിറ്റബിൾസ് ഇതൊക്കെ വെക്കില്ല, അതും പിന്നെ എന്താ പറയുക ഉള്ളിലത്തെ ആ ഒരു ഇത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതും കഴുകിയെടുത്തു. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളും കഴുകി വയ്ക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതും കഴുകി വെച്ചു. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഞാൻ പരിപാടി ഇല്ലല്ലോ, അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഫോൺ ഇവിടെ കൊടുന്ന് വെക്കണം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മെഷീൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ മുകളിൽ കരി ആയിണ്ട്. കരി നമ്മളെ കലം കഴുകണതിൻ്റെ മുന്നേ കലത്തിലത്തെ കൊണ്ട് കളയാൻ നോക്കിയപ്പോൾ ആ കരി എൻ്റെ ഡ്രസ്സിൻ്റെ മുകളിലേക്ക് പിടിച്ചതാട്ടോ. അപ്പം ആയതാണ്, ഞാൻ പാത്രങ്ങൾ കഴുകണ സമയത്തായതാണ്. പിന്നെ ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെച്ച് കൊടുത്തു. കണ്ടില്ലേ, ഞാൻ ഈ സൈഡിൽ വെച്ചതൊക്കെ എടുത്ത് മാറ്റി എന്നിട്ടാണ് പിന്നെ വെക്കുക ചെയ്തത്. കാരണം ഇങ്ങനെ വെക്കാൻ പറ്റാണ്ട് ഡോറിൻ്റെ ആ ഒരു ഇത് തട്ടിയിട്ട് ഉള്ളിലത്തെ സ്ലൈഡിങ് ഈസി സ്ലൈഡൊന്നും വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം വീണ്ടും ആ സ്ഥലത്ത് തന്നെ കറക്റ്റ് പൊസിഷനിൽ എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ സ്വിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടിയും ഒന്ന് ശരിയാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഈ പച്ചമുളകിൻ്റെ തണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പണികൾ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഒണിയനൊക്കെ പിന്നെ നമ്മളെ ഉള്ളിക്കൊട്ടയിലേക്ക് വെക്കുക ചെയ്യാറ് കേട്ടോ. അപ്പം ഞാനൊരു രസത്തിന് ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ എന്നെയും കൂടി ഉൾപ്പെടുത്തിയെന്നുള്ളൂ, നിങ്ങൾക്ക് എന്നെയും കൂടി കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ. അപ്പോൾ നമ്മുടെ പച്ചമുളക് റെഡിയുണ്ട്, അതൊരു ബോക്സിലാക്കി. പിന്നെ അമ്മ കുറച്ച് മുന്നേ തന്നെ ഉള്ളി 2 തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഇങ്ങനെ ആക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും പറ്റാത്ത സമയത്ത് മാത്രമാണ് നമ്മൾ എപ്പോഴെങ്കിലും മാത്രമാണ് നമ്മൾ ഉള്ളിക്കൊട്ടയിൽ നിന്ന് അങ്ങനെ എടുത്ത് ചെയ്യുള്ളൂ. അല്ലാച്ചെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും മുന്നേ തന്നെ. പിന്നെ നമ്മളെ വെജിറ്റബിൾസും കുക്കുംബർ അരിഞ്ഞതും സാമ്പാറിലേക്കുള്ളതും പിന്നെ തലേ ദിവസത്തെ ലെഫ്റ്റ് ഓവറായിട്ടുള്ള ചോറും
കറിയും ഒക്കെ എടുത്തു വെച്ചു. അപ്പോൾ ഇത്രയും വേസ്റ്റ് നമുക്ക് കിട്ടിയതാട്ടോ. ഈ ക്യാരറ്റ്, കായ അതൊക്കെ പഴയ കുറച്ച് ദിവസം ഇരുന്നപ്പോൾ അങ്ങനെ കേടുവന്നതൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് പിന്നെ ആവശ്യമുള്ളത് മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. നാരങ്ങയൊക്കെ എപ്പോഴെപ്പോഴും എടുത്ത് ഉണ്ടാക്കും. അമ്മയ്ക്കൊക്കെ ഷുഗറുള്ളതുകൊണ്ട് വെള്ളം കലക്കാനും അങ്ങനെ ഉപ്പിട്ട് കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്നിടത്ത് തന്നെ വേണം. പിന്നെ സോസ്, പിന്നെ കസ്റ്റാർഡ് പൗഡർ, ഷേക്ക് പൗഡർ അതൊക്കെ അടുത്ത് തന്നെ വെച്ചു. പിന്നെ ഇതുപോലെ തക്കാളിയും അടുത്ത് തന്നെ വെച്ചു കേട്ടോ. അതും പെട്ടെന്ന് ആവശ്യം വരും. പിന്നെ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചു. നമ്മളെ ഫ്രിഡ്ജ് ഇതേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ രാത്രിയിൽ വൃത്തിയാക്കി എടുത്ത എൻ്റെ കുളിച്ച് കുട്ടപ്പനായ ഫ്രിഡ്ജ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. താങ്ക്